ഹലോ, അസ്സലാമു അലൈക്കും. ഉമ്മു ഹന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൊറോണ വന്നവർക്കും അല്ലാത്തവർക്കും കഫക്കെട്ടും ചുമയും മാറണമെന്നില്ല. അപ്പോൾ അത് മാറ്റിയെടുക്കാൻ നല്ലൊരു അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. നാടൻ മുട്ടയിലും നമുക്കൊരു പ്രയോഗമാണ്. ഇത് കഴിച്ചാൽ മതി, നമ്മുടെ ചുമയും കഫക്കെട്ടും മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനൊരു നാടൻ മുട്ട പൊട്ടിച്ച് നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നാടൻ മുട്ട തന്നെ എടുക്കുക. ഒരു 3/4 ടീസ്പൂൺ ചെറിയ ജീരകമാണ്, പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഒരു 10-15 കുരുമുളക് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ആടലോടകത്തിൻ്റെ ഇലയാണ് കേട്ടോ. ചെറിയ ആടലോടകത്തിൻ്റെ ഇല കണ്ടോ. ഇത് നമ്മളെ വീട്ടുകളിലൊക്കെ ഉണ്ടാവും, ചില വീട്ടുകളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതും നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ ഇല്ലാണ്ട് അടുത്ത വീട്ടിൽ നിന്ന് ഞാൻ മേടിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു 7 ഇല എടുത്തിട്ടുണ്ട്. കുട്ടികൾക്കാണെന്ന് വെച്ചാൽ ഒരു 5 ഇല എടുത്താൽ മതിയാവും. അപ്പോൾ ഒറ്റയായിട്ട് നമ്മൾ എടുക്കുക കേട്ടോ. ഇല ഇരട്ടിയായിട്ട് എടുക്കുക. പണ്ട് കാരണന്മാരൊക്കെ അങ്ങനെയും പറയുക, ഒറ്റയായിട്ട് എടുക്കാൻ. അപ്പോൾ ഞാൻ 7 ഇലയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാനിതിലേക്ക് പിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഉപ്പ് ഇടാണ്ടിരിക്കുകയാണ് ഏറ്റവും നല്ലത്, പക്ഷെ നമുക്ക് കഴിക്കാൻ വയ്ക്കില്ല. അതുകൊണ്ട് ഞാനൊരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായി അടിച്ചെടുക്കാം. ഇതുപോലെ അടിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാന് വെച്ചിട്ട് വെളിച്ചെണ്ണ, ഓയിൽ അങ്ങനെയുള്ളതൊന്നും ഒഴിച്ചു കൊടുക്കരുത്. നിങ്ങളുടെ അടുത്ത് ഒലീവ് ഓയിൽ ഉണ്ടെങ്കിൽ മാത്രം ഒരു ഡ്രോപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നിങ്ങനെ ഒറ്റിച്ച് കൊടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് പരത്തിയെടുത്താൽ മതി കേട്ടോ. തേച്ച് കൊടുത്താൽ മതി. അതല്ല ഒലീവ് ഓയിൽ ഇല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിൽ ചുട്ടെടുത്താൽ മതി. അപ്പോൾ ഞാൻ അരച്ചെടുത്ത നമ്മൾ മുട്ടയുടെ മിക്സ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നമുക്ക് വടിച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തന്നെയാണ്. നമ്മുടെ കൊറോണ വന്നിട്ടും അല്ലാത്തതുമായ കഫക്കെട്ടും ചുമയൊക്കെ മാറിക്കിട്ടും കേട്ടോ. ഇതൊരു 3 ദിവസം കഴിച്ചാൽ മതിയാവും. അപ്പോൾ വേഗം മാറിക്കിട്ടും. കുട്ടികൾക്കൊക്കെ നല്ല ഉത്തമമായിട്ടുള്ളൊരു മരുന്ന് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിനി ഇത് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ടൊരു 1 മിനിറ്റൊക്കെ മതിയാവും. കോഴിമുട്ടയല്ലേ, അപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ടെടുക്കണം എന്ന് ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്നാലും ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ചെറു ചൂട് കൊടുക്കാൻ തന്നെ നമുക്കിത് കഴിക്കാം. ഒരു ചെറിയൊരു ചമർപ്പേ ഉണ്ടാവുള്ളൂ, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.